ഹേയ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മിന്ന് നോക്കാൻ പോകുന്നത് ആപ്പിൾ വാച്ചും നോയ്സ് വാച്ചും തമ്മിലുള്ളൊരു കമ്പാരിസൺ വീഡിയോയാണ് നമ്മിന്ന് ചെയ്യാൻ പോകുന്നത്. അത് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ നേരത്തെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ആപ്പിളിൻ്റെ ഒരു ബ്രാൻഡ് നമുക്ക് എന്നെ പോലെയുള്ള ഒരു നോർമൽ പേഴ്സണ് ചിലപ്പോൾ വാങ്ങാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ആയിട്ടുള്ള അതിനോടൊരു സെയിം കോപ്പി എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൈപ്പാണ് നോയ്സ് എന്ന് പറയുന്നൊരു സ്മാർട്ട് വാച്ച്. അപ്പോൾ ഈ രണ്ട് വാച്ചിൻ്റെ തമ്മിലുള്ള ഒരു കമ്പാരിസൺ വീഡിയോ ആയിരിക്കും നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കധികം സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക്. ഇപ്പോൾ ആപ്പിൾ വാച്ചിൻ്റെ ഒരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ, ആപ്പിൾ വാച്ചിൽ ഇപ്പോൾ ഉൾപ്പെടുത്താൻ പറ്റുന്നതിലപ്പുറം കുറച്ച് അഡ്വാൻസ് ആണെന്നൊക്കെ പറയാം. ഫീച്ചേഴ്സൊക്കെ കുറച്ച് അഡ്വാൻസ് ആണ്. പിന്നെ നോയ്സ് ആണെങ്കിലും അത്യാവശ്യം അവർ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു തരക്കാരാണ് നോയ്സ് എന്ന് പറയുന്നൊരു ബ്രാൻഡ്. അവർ നല്ല എയർ ഡ്രോപ്സൊക്കെ ആയാലും നല്ല രീതിയിൽ തന്നെ ക്വാളിറ്റിയും ബാസ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ എല്ലാത്തിലും അവർ നല്ല ഹയർ ആവാൻ ശ്രമിക്കുന്ന ഒരു തരക്കാർ തന്നെ. അപ്പോൾ അവരും മോശം വരില്ലെന്ന് നമുക്ക് ഫസ്റ്റ് ഞാൻ ആപ്പിൾ വാച്ചിനെ പറ്റിയുള്ള ഇത് പറയാം. പിന്നെ സെക്കൻഡായിട്ട് നമുക്ക് നോയ്സിനെ പറ്റി പറയാം. അപ്പോൾ നിങ്ങൾക്ക് അതിനൊരു സെക്കൻഡ് ഞാൻ പറയുന്നത് നിങ്ങൾ നോയ്സാണെന്ന് ഊഹിച്ചിട്ട്, ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ആപ്പിൾ വാച്ചിന് റിവ്യൂസ് കൂടുതലാണ്. അത് നോക്കി നിങ്ങൾ ഡിസ്കൗണ്ട് ആവശ്യമില്ല. കാരണം ആപ്പിൾ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് കേട്ടാൽ തന്നെ പോയി റിവ്യൂ അടിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് അതിൻ്റെ റിവ്യൂസും കൂടിയേക്കണത്. പിന്നെ അവരുടെ ക്വാളിറ്റിയും ഉണ്ട്, അതില്ലെന്നല്ല, ക്വാളിറ്റിയിലും അവർ ബെസ്റ്റാണ്. പിന്നെ റിവ്യൂസ് കൂടുന്നതിൻ്റെ ഒരു മെയിൻ കാരണം ഇതാണ്. ഇപ്പോൾ ആപ്പിൾ വാച്ചിൻ്റെ റിവ്യൂസ് എന്ന് പറയുമ്പോൾ 4.7 സംതിങ് ആണ് ഔട്ട് ഓഫ് 5 കിടക്കുന്നത്. അത് നിങ്ങൾ അത്ര കാര്യമാക്കണമെന്ന് ഇല്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ നോയ്സിൻ്റെ ആണെങ്കിൽ അത്യാവശ്യം ഒരു 3 എങ്കിലും അവർ കൊടുക്കാനും അതിൻ്റെ ഇത് ജെന്യൂൻ ആയിട്ടുള്ള ഇതാണ്. കാരണം നോയ്സ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് പലർക്കും അറിയില്ല. കാരണം അത് ഈ അടുത്ത് ലോഞ്ച് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ക്വാളിറ്റീസും മേടിച്ചവർക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുള്ളത് ഇത് ഇതിൻ്റെ പ്രോഡക്റ്റ്സ് യൂസ് ചെയ്തവർക്ക് അറിയാത്. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട. ഓക്കെ, നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ആപ്പിൾ വാച്ചിൻ്റെ ഒരു ഫീച്ചർ ഒക്കെ ആണെങ്കിൽ ധാരാളം ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞില്ല. കുറച്ചും കൂടി ഫീച്ചേഴ്സൊക്കെ നമുക്ക് അഡ്വാൻസ് കോൾ ഫംഗ്ഷൻ, ട്രാക്കിങ്, അങ്ങനത്തെ ധാരാളം ഫീച്ചേഴ്സൊക്കെ, എല്ലാ ഫീച്ചേഴ്സും നമ്മൾ പറഞ്ഞാൽ ഈ വീഡിയോ നമുക്ക് തികയാണ്ട് വരും, കുറച്ച് ലെങ്തി ആയിപ്പോവും. അതുകൊണ്ട് നമുക്ക് ബേസിക് ഫീച്ചേഴ്സ് അത്ര ഞാൻ പറയുന്നുള്ളൂ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോൾ ഫംഗ്ഷൻ, പിന്നെ ഫിറ്റ്നസ് ട്രാക്കിംഗ് ഒക്കെ ആപ്പിൾ വാച്ചിൽ അവൈലബിൾ ആണ്. സെയിം ഫീച്ചർ തന്നെ ഇപ്പോൾ കോൾ ഫംഗ്ഷൻ ഇല്ല, ഫിറ്റ്നസ് ട്രാക്കിംഗ് ഒക്കെ നോയ്സ് വാച്ചിൽ നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ നോയ്സ് വാച്ചിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ നോയ്സ് വാച്ചിന് ഒരു മെയിൻ ഡ്രോബാക്ക് ആയിട്ടുള്ളത് അതിൻ്റെ ഒരു ആ പ്രൈസ് റേഞ്ചിൽ നോക്കുമ്പോൾ ഒരു ഡ്രോബാക്ക് അല്ല. പക്ഷേ നമ്മൾ പൊതുവേ ഉള്ളൊരു വാച്ചിൻ്റെ ഒരു സ്മാർട്ട് വാച്ചിനെ പറ്റി കമ്പയർ ചെയ്യുകയാണെങ്കിൽ അതിലൊരു ഡ്രോബാക്കാണ്. അതിൽ കോൾ ഫംഗ്ഷൻ എടുക്കാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് ഫോണിൽ നോട്ടിഫിക്കേഷൻ പോലെ നോട്ടിഫൈഡ് ആയിട്ട് കോൾസിൻ്റെ ഇത് വന്ന് കിടക്കുന്നതാണ്. പക്ഷേ നമുക്ക് കോൾസ് എടുക്കാൻ പറ്റില്ല. അതൊരു ഡ്രോബാക്ക് തന്നെയാണ്. പക്ഷേ ആ ഒരു പ്രൈസ് റേഞ്ചിൽ നോക്കുമ്പോൾ അതെനിക്ക് വലിയൊരു ഇഷ്യൂ ആക്കേണ്ട ഒരു ഇതില്ലെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ ഡിസൈനാണ്. ഡിസൈൻ എന്ന് പറഞ്ഞാൽ മാരക ഡിസൈനാണ്. കാരണം ആപ്പിൾ വാച്ചിന് നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ ആപ്പിൾ എയർപോഡ് മാക്സിൻ്റെ ഇതിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ഡിജിറ്റൽ ക്രൗണാണ് അതിൻ്റെ ഒരു കൺട്രോൾസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ നോയ്സിനും അതെ, ഒരു ഡിജിറ്റൽ ക്രൗൺ പോലത്തെ ഒരു സ്ക്രോളിംഗ് ടൈപ്പ് റൗണ്ട് ഫിഗർ ഉണ്ട്, അതും അതിൻ്റെ കൺട്രോൾസൊക്കെ തീരുമാനിക്കുന്നു. പിന്നെ ഇതിൻ്റെ രണ്ടിൻ്റെയും സൈസാണ്. ആപ്പിൾ വാച്ച് വരുന്നത് ഒരു 1.5 ഇഞ്ചസ് ആണ്. 3.81 സെൻറ്റിമീറ്റർ ആണ് അതിൻ്റെ ഒരു സൈസ് ഇത് വരുന്നത്, സെൻറ്റിമീറ്ററിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ. പിന്നെ നമുക്ക് 1.3 ഇഞ്ചസ് ആണ് മറ്റേ നോയ്സിൽ വരുന്നത്. നോയ്സിൻ്റെ ഒരു റെക്റ്റാങ്കിൾ ടൈപ്പാണ് രണ്ടും. അതിൻ്റെ ഒരു സെൻറ്റിമീറ്ററിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു 3.3 സെൻറ്റിമീറ്റർ ആണ് അതിൽ വരുന്ന ഒരു സൈസ് എന്ന് പറയുന്നത്. ആപ്പിൾ വാച്ച് കുറച്ച് ബിഗ്ഗറാണ്. പക്ഷേ നമുക്ക് എപ്പോഴും കോമ്പാക്ട് സൈസാണ് നമ്മുടെ ഹാൻഡ്സിനൊക്കെ എപ്പോഴും നല്ലത്. കാരണം അധികം ഡാമേജ് ഒന്നും ആവാത്ത രീതിയിൽ നമുക്ക് ബിഗ്ഗൊക്കെ ആണെങ്കിൽ എപ്പോഴും തട്ടലും അങ്ങനത്തെ രീതിയിലുള്ള ഡാമേജ് പറ്റാനുള്ള കുറച്ച് കൂടുതലായിരിക്കും ഈ വലിയ ഡിസ്പ്ലേ ഉള്ള വാച്ചിനൊക്കെ. എപ്പോഴും കോമ്പാക്ട് സൈസ് ആയിട്ടുള്ള ഡിസ്പ്ലേ വാച്ചാണ് നമുക്കൊക്കെ നല്ലത്. പിന്നെ സെൻസേഴ്സൊക്കെ ഞാൻ എപ്പോഴും പറയണമല്ലോ, ഓളാർ ബേസിക് ആണ്. കാരണം ആക്സിലോറോമീറ്റർ, ജൈറോസ്കോപ്പ് പോലത്തെ ബേസിക് സെൻസേഴ്സാണ് ഈ രണ്ട് വാച്ചിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ട്രാക്കിംഗ് എന്ന് പറയുന്നത് ആപ്പിൾ വാച്ചിലും അതെ നോയ്സിലും അതെ ഒരു സ്റ്റെപ്പ് ട്രാക്കിങ്ങും പിന്നെ ഹാർട്ട് റേറ്റ്, ബീറ്റ്സിൻ്റെ ഒക്കെ ട്രാക്കിംഗ് എല്ലാം അതിൽ രണ്ടിലും പ്രൊവൈഡ്. V4.0 എന്ന് പറയുന്ന ബ്ലൂടൂത്ത് വെർഷനാണ് ഈ രണ്ട് വാച്ചിലും അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആപ്പിൾ വാച്ചിൻ്റെ ഒരു ഡ്രോബാക്ക് അല്ല നോയ്സ് വാച്ചിൻ്റെ ഒരു ഡ്രോബാക്കായിട്ട് പറയാൻ പറ്റില്ല. കോൾ ഫംഗ്ഷൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മറ്റേലാണെങ്കിൽ നമുക്ക് റിസീവ് കോൾസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് കോൾ വരുമ്പോൾ എടുക്കാൻ സാധിക്കും. അതിൽ സിം ഉള്ളതുകൊണ്ട്, സിം കണക്റ്റിവിറ്റി ഉള്ളതുകൊണ്ട് അതിൽ നമുക്ക് അത് പറ്റും. പക്ഷേ നോയ്സിലാണെങ്കിൽ നമുക്ക് അത് പറ്റില്ല. കാരണം ഇൻകമിങ് നമുക്ക് അതിൽ കിട്ടുള്ളൂ. ഇങ്ങോട്ട് വരുന്ന കോൾസ് നമുക്ക് നോട്ടിഫൈഡ് ആയിട്ട് നമ്മുടെ ഇതിൽ വന്ന് നടക്കുന്നതാണ്. അല്ലാണ്ട് കോൾ കണക്ട് ചെയ്ത് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല.
ഞാനൊരു കാര്യം വിട്ടു ഈ നിങ്ങൾ ഇപ്പം ചിന്തിക്കേണ്ടാവും ഞാൻ ഏത് വാച്ചിൻ്റെ കാര്യമൊക്കെ ഈ പറയുന്നത്. ഒന്ന് നോയ്സാന്ന് പറഞ്ഞു, പക്ഷേ നോയ്സിൽ തന്നെ ധാരാളം വാച്ച് സീരീസ് പോലത്തെ അവരുടെയിലും കുറച്ച് ബ്രാൻഡ്സ് ഉണ്ട്. നോയ്സ് കളർ ഫിറ്റ് പ്രോ 2 എന്ന് പറയുന്ന ഒരു വേരിയൻ്റ് ആണത്. പിന്നെ ആപ്പിളിൻ്റെ ആണെങ്കിൽ ആപ്പിളിൻ്റെ വാച്ച് സീരീസിൻ്റെ മൊത്തത്തിലാണ് ഞാൻ പറയുന്നത്. ഇത് രണ്ടും ഒരു സ്പോർട്ട് വാച്ചാന്ന് പറയാം. കാരണം ബേസിക്കായിട്ട് ഇത് റഫ് യൂസിനൊക്കെ വേണ്ടിയുള്ളൊരു രീതിയിലാണ് ഇതിൻ്റെ ഉണ്ടാക്കിയിരിക്കുന്നത്. റെക്റ്റാങ്കിൾ ഷേപ്പാണ് ഈ രണ്ടിലും പ്രൊവൈഡ് ആക്കിയിരിക്കുന്നത്. അത് മറ്റേതാണെങ്കിൽ ഈ ആപ്പിളിൻ്റെ ആണെങ്കിൽ നമുക്ക് ക്ലോക്കുമാണ്, മറ്റേതിൻ്റെ നോയ്സ് ആണെങ്കിൽ അത് അനലോഗുമാണ്. ആപ്പിളിൻ്റെയിൽ ഏറ്റവും കൂടുതൽ കുറേ എപ്പോഴും ഇപ്പോൾ എയർപോർട്ട് മാക്സിന് ഞാൻ പറഞ്ഞ പോലെ തന്നെ ധാരാളം കളർ ഫീച്ചേഴ്സൊക്കെ നമുക്ക് അതിൽ നിന്ന് നമുക്ക് ചൂസ് ചെയ്യുന്ന നമുക്ക് ഇഷ്ടത്തിന് കളറിൽ ആപ്പിൾ ഇറക്കുന്നുണ്ട്. ഇപ്പോൾ ഗേൾസിനൊക്കെ ആണെങ്കിൽ പിങ്ക്, ഗ്രീൻ അങ്ങനത്തെ ഇതും, പിന്നെ ബോയ്സിനൊക്കെ ആണെങ്കിൽ ബ്രൗൺ, ബ്ലൂ, ബ്ലാക്ക്, വൈറ്റ് ഇങ്ങനത്തെ ധാരാളം കളർ ചോയ്സൊക്കെ ആപ്പിളിനുണ്ട്. നോയ്സിനാണെങ്കിൽ ഒരു ഗ്രേ, ബ്ലാക്ക്, പിന്നെ ഗ്രീൻ എന്ന് പറയുന്നൊരു ചോയ്സും അതിൽ നിന്ന് നമുക്ക് അവൈലബിൾ ആണ്. iOS ആണ് അതിൻ്റെ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം പോലെ വരുന്നത്. ആൻഡ്രോയിഡ് OS ആണ്, അതായത് ആൻഡ്രോയിഡിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഈ നോയ്സ് വാച്ചിൽ നമുക്ക്. പിന്നെ ലാസ്റ്റായിട്ട് ഇതിൻ്റെ പറയാനുള്ള അതിൻ്റെ ഒരു ഞാൻ പറഞ്ഞില്ലേ നേരത്തെ റഫ് യൂസിന് വേണ്ടിയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം സ്പോർട്ട് വാച്ച് ആകുമ്പോൾ അത്യാവശ്യം നമ്മൾ റഫ് യൂസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് പറയുന്നത് ഇപ്പോൾ IPX7 തന്നെ ഒരു പ്രൊട്ടക്ഷനാണ് ഇതിൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പക്ഷേ അത് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, പക്ഷേ വാട്ടർ പ്രൂഫ് അല്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഈ രണ്ടും സെയിം അല്ലേ എന്ന് ചിന്തിക്കും. രണ്ടും സെയിം അല്ല. കാരണം വാട്ടർ റെസിസ്റ്റൻ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒരു സ്വെറ്റും പിന്നെ അങ്ങനത്തെ ചെറിയ ചെറിയ ലിക്വിഡ്സൊക്കെ നമ്മുടെ ബോഡി തന്നെ ഉണ്ടാക്കുന്ന, ഇപ്പോൾ ഈ സ്പോർട്ട് വാച്ച് ആകുമ്പോൾ നമ്മൾ ഇപ്പോൾ ജിമ്മിലായാലും അങ്ങനെ നല്ല സ്വെറ്റൊക്കെ വരും. അതൊക്കെ ഇത് അബ്സോർബ് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഈ ഹൈ പ്രഷറായിട്ടുള്ള വാട്ടറൊക്കെ ഇത് റെസിസ്റ്റ് ചെയ്യാൻ കുറച്ച് പാടാണ്, അത് നശിച്ചു. അതാണ് പറയുന്നത് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ് പക്ഷേ വാട്ടർ പ്രൂഫ് അല്ലെന്ന്. അതുപോലെ തന്നെ ഡൈവിംഗ് ഒക്കെ ചെയ്യുമ്പോഴും ഇത് നമുക്ക് ആപ്റ്റല്ല. IP68 എന്ന് പറയുന്ന ഒരു ഫീച്ചറാണ് ഈ നോയ്സ് വാച്ചിൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതും അത്യാവശ്യം തന്നെ ഡൈവും പിന്നെ അങ്ങനത്തെ ഇതൊന്നും ആപ്റ്റല്ല. ഹൈ പ്രഷർ വാട്ടറൊന്നും അതിന് റെസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല, നശിച്ചു. നമുക്ക് സ്വെറ്റും ഇതെല്ലാം അത് അബ്സോർബ് ചെയ്താലും നോ പ്രോബ്ലം. പിന്നെ ലാസ്റ്റായിട്ട് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ചാണ്. പ്രൈസ് റേഞ്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാത്ത രീതിയിലുള്ള ഒരു പ്രൈസാണ്. ഇപ്പോൾ നോയ്സ് ഫിറ്റിൻ്റെ ആണെങ്കിൽ നമുക്ക് ലാസ്റ്റ് പറയാം, അതാണല്ലോ നമുക്ക് എപ്പോഴും ഒരു ചോയ്സായിട്ട് ഞാൻ പറഞ്ഞു നിർത്തുന്നത്. ആപ്പിൾ വാച്ചിൻ്റെ ആദ്യം തന്നെ പറയാം, ഒരു 4,900 ആണ് ആപ്പിൾ വാച്ചിൻ്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല അത് കോസ്റ്റ്ലിയാണ്. ആപ്പിൾ വാച്ചിൻ്റെ ഏത് ബ്രാൻഡ് ആയാലും കോസ്റ്റ്ലിയാണ്, അത് നമ്മൾ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, അത് ആ ബ്രാൻഡിൻ്റെ ഒരു പ്രത്യേകതയാണിത്. പിന്നെ നോയ്സ് ആണെങ്കിൽ നമുക്കൊരു 4,000 ഏകദേശം വരും എന്ന് പറയുമ്പോൾ 3,500 ആണ് അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. വളരെ നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു രീതിയിലാണ് നോയ്സ് വാച്ചിൻ്റെ ബിൽറ്റിംഗ് ക്വാളിറ്റിയും ഉണ്ടാക്കിയിരിക്കുന്നത്. റഫ് യൂസ് ആകുമ്പോൾ അവർ എടുത്തെടുത്ത് പറയണത് ഞാൻ ഒട്ടും ഇതുവരെ പറയില്ല. കാരണം റഫ് യൂസ് ആകുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ അവരെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കും. റഫ് യൂസ് ആണെന്ന് പറഞ്ഞാൽ അവർ തീരെ ചീത്ത ക്വാളിറ്റി ഒന്നും അവരുണ്ടാക്കില്ല. ആപ്പിൾ വാച്ച് ആണെങ്കിൽ പിന്നെ ക്വാളിറ്റിയുടെ കാര്യം പറയേണ്ട, അവരെപ്പോഴും ബെസ്റ്റായിട്ട് തന്നെയാണ് അത് ഉണ്ടാക്കുന്നത്. നോയ്സിൻ്റെയാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. ക്വാളിറ്റിയിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു വാച്ച് നമുക്ക് വാങ്ങാൻ പറ്റുന്നത് ഈ നോയ്സിൻ്റെ കളർ ഫിറ്റ് പ്രോ 2 എന്ന് പറയുന്ന ഒരു വേരിയൻ്റാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. തുടർന്ന് ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി നിങ്ങൾ ഒന്ന് എനേബിൾ ചെയ്ത് ഇടുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല. എൻ്റെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് കിടക്കുന്നുണ്ട്. എൻ്റെ ഓരോ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു എന്തെങ്കിലും ഒരു വാച്ചിൻ്റെയോ ഫോണിൻ്റെ എന്തെങ്കിലും ഒരു വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. അതുവരെ ഗുഡ് ബൈ.